എനിക്ക് ഇച്ചിരി ദേഷ്യം കൂടുതല. അതുകൊണ്ട് തന്നെ ദേഷ്യം വരുമ്പോൾ ഞാൻ എൻ്റെ പല്ല് അടിക്കും. പക്ഷെ ഈ ശീലം കണ്ടിന്യൂ ചെയ്ത എൻ്റെ പല്ലിൻ്റെ അവസ്ഥ ഇങ്ങനെയാവും. ഇതിനൊരു പേരൊക്കെ ഉണ്ട്, ബ്രക്സിസം. പക്ഷെ പേടിക്കണ്ട കേട്ടോ, ഒരു വഴിയുണ്ട്. ഒന്ന് നമ്മൾ നമ്മുടെ ഹാബിറ്റ് കൺട്രോൾ ചെയ്യാം. എന്നിട്ട് നടന്നില്ലെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം പല്ലിൽ വെച്ചെടുക്കുക. ഇനി ഇതിന്റെ പേരാണ് നൈറ്റ് ഗാർഡ്. സംഭവം ഞാനൊരു ഡെന്റിസ്റ്റ് ഒക്കെ തന്നെ. പക്ഷെ ഡെന്റിസ്റ്റിന് എന്താ ദേഷ്യം വന്നൂടെ?